അടുത്ത ഇതിൽ നിന്ന് ചോദിക്കുന്ന ഒരു നല്ല ക്വസ്റ്റനാണ്, വൈ ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ ഈസ് ഇൻസ്റ്റന്റേനിയസ്. ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ എന്തുകൊണ്ടാണ് ഇൻസ്റ്റന്റേനിയസ് ആയത്? ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നോക്കൂ, ഒരു ഫോട്ടോൺ, ഇതൊരു ഫോട്ടോൺ ആണ്. ഓക്കെ, ലൈറ്റ് ഫോട്ടോൺ ആണ്. ഈ ഫോട്ടോൺ വന്നിട്ട് ആരുടെ പുറത്ത് വീഴും? മെറ്റൽ സർഫസിൽ ഇരിക്കുന്ന ഇലക്ട്രോണിൻ്റെ പുറത്ത് വീഴും അല്ലേ? ഈ വീഴുന്ന സമയത്ത് ഈ ഫോട്ടോണിൽ നിന്നുള്ള എനർജിയെ ഇലക്ട്രോൺ ഒരു ലംബായിട്ട് ഇങ്ങോട്ട് അബ്സോർവ് ചെയ്യും. ലംബം എന്ന് പറഞ്ഞാൽ ഒരൊറ്റ പിടിക്ക്. നോക്കൂ, ഇപ്പോൾ എന്താണ്, നമ്മുടെ സന്തോഷിൻ്റെ അടുത്തേക്ക് ചിക്കൻ്റെ ഒരു പീസ് അങ്ങോട്ട് കാണിച്ച ഉടനെ ഒറ്റ പിടുത്തമായിരുന്നു. നോക്കൂ, ചാടിപ്പിടിച്ചു എന്നത് പറഞ്ഞതുപോലെ നമ്മുടെ ലൈറ്റ് വന്നിട്ട് ഇലക്ട്രോണിൻ്റെ പുറത്ത് വീഴുന്ന സമയത്ത് ഇലക്ട്രോൺ ലൈറ്റിനെ ചാടി പിടിക്കുന്ന പോലെയാണ് പിടിച്ചത്. ഒറ്റ പിടുത്തം ഇങ്ങ് പിടിച്ചു. നോക്കൂ, അതിൻ്റെ എനർജി മൊത്തത്തിൽ ഇങ്ങ് പിടിച്ചു. അല്ലാതെ അവിടെ ഇരുന്നിട്ട് സൗകര്യം പോലെ വരട്ടെ പോരട്ടെ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് സൗകര്യം പോലെ അബ്സോർബ് ചെയ്യല്ല, ഒരൊറ്റ പിടിയിൽ ഒറ്റ വലിയിൽ എനർജി മൊത്തം അങ്ങ് പിടിച്ചെടുത്തു. എന്നിട്ട് മെറ്റലിൻ്റെ സർഫസിൽ നിന്ന് ചാടിപ്പോയി. അപ്പോൾ ടൈം ലാഗ് പിന്നെ വരുമോ? നോക്കൂ, ഇപ്പം എൻ്റെ പയ്യൻ്റെ നേരെ ഫ്രൈഡ് ചിക്കൻ അങ്ങോട്ട് കാണിച്ചതും ചിക്കൻ വയറ്റിലെത്തി. നോക്കൂ, ടൈം ലാഗ് ഉണ്ടോ? അപ്പോൾ ഇനി വേറൊരുത്തനാണെങ്കിൽ നോക്കൂ, വേറൊരുത്തൻ അവിടെ നേരത്തെ തിന്നിട്ടൊക്കെ ഇരിക്കുന്നവനാണെങ്കിൽ അവൻ്റെ കയ്യിൽ കാണിച്ചാൽ എന്ത് ചെയ്യും? വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും നീ ചിക്കൻ അല്ലേ തന്നെന്ന് പറഞ്ഞ് പതുക്കെ വാങ്ങിച്ച് തിന്നുന്നു. അപ്പോൾ അവിടെ ടൈം ലാഗ് ഉണ്ട്. പക്ഷേ ഇവിടെ ആദ്യത്തെ കേസിൽ അങ്ങനെയാണോ? അങ്ങോട്ട് കൊടുത്തത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ, കാണാനില്ല. ചിക്കൻ അവൻ്റെ വയറ്റിലെത്തി, ദഹനവും കഴിഞ്ഞു, ശരിയല്ലേ, ഡൈജഷനും കഴിഞ്ഞു. അപ്പോൾ അവിടെ ടൈം ലാഗ് ഇല്ല. അപ്പോൾ എന്താണ് സംഭവം? ടൈം ലാഗ് ഇല്ല. എന്താ കാരണം? കൊടുത്തത് ഒറ്റ പിടിയാലേ പിടിച്ചെടുത്തു. സോ വൈ ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ ഈസ് ഇൻസ്റ്റന്റേനിയസ്. അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. അപ്പോൾ എങ്ങനെ ആൻസർ ചെയ്യും? ദ ഇലക്ട്രോൺ ഓഫ് മെറ്റൽ സർഫസ് റിസീവ് എനർജി ഓഫ് ഫോട്ടോൺ ഇൻ എ ലംപ് ഇൻസ്റ്റെഡ് ഓഫ് കണ്ടിന്യൂസ് അബ്സോർഷൻ. കണ്ടിന്യൂസ് ആയിട്ട് അവിടെ കുത്തിയിരുന്ന് അബ്സോർബ് ചെയ്യുന്നതിന് പകരം, കണ്ടിന്യൂസ് അബ്സോർഷന് പകരം എന്ത് ചെയ്യുന്നു? ഒരു ലംബായിട്ട് ഒരു സിംഗിൾ അബ്സോർഷനിൽ അങ്ങ് എടുക്കുന്നു എനർജിയെ. ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് എനർജി അങ്ങ് എടുക്കുന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചത്? അപ്പോൾ ഫോട്ടോൺ വരുന്നു, ആ ഫോട്ടോണിൻ്റെ എനർജിയെ ഞാനിങ്ങ് എടുത്തു, ചാടി വെളിയിലേക്ക്. ഓക്കെ, സോ ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ ഈസ് ഇൻസ്റ്റന്റേനിയസ്. പറയൂ, വൈ ഫോട്ടോ ഇലക്ട്രിക് എമിഷൻ ഈസ് ഇൻസ്റ്റന്റേനിയസ്? വെൻ photons strike metal surface, electrons of metal surface receive energy in a lump instead of continuous absorption. So there will not be any time lag between fall of photon and emission of electrons. So photoelectric effect is instantaneous. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? When light photon falls on a metal, electrons of metal receive energy in a lump instead of continuous absorption. Okay, so there is no time lag between fall of photon and emission of electrons. Okay.